ഹലോ ഫ്രണ്ട്സ്, ബ്രൈറ്റ് ഐ എന്ന യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് ഒരു ഫിഷ് ഫിംഗർ ഫ്രൈസ് എങ്ങനെ ചെയ്യാം എന്നുള്ളതിനെക്കുറിച്ച് ഒരു വീഡിയോയാണ്. ഇപ്പോൾ ഫിംഗർ ഫ്രൈസിന് വേണ്ടിയിട്ട് നമ്മൾ എടുത്തിരിക്കുന്ന മീൻ വെള എന്ന് പറഞ്ഞ മീനാണ്. ഈ മീൻ കാണാനൊക്കെ നല്ല ഭംഗിയുള്ള ഒരു മീനാണ്. ഇതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് ബോൺലെസ് ആക്കി നമുക്ക് എടുക്കണം. അപ്പോൾ ഇത് നമുക്കൊന്ന് ക്ലീൻ ചെയ്തെടുക്കാം. അപ്പോൾ നമ്മളിത് വൃത്തിയാക്കി എടുത്തു. എന്നിട്ട് ഇനി ഒന്ന് പീസാക്കണം. അപ്പോൾ നമ്മൾ ഫിഷ് ഫിംഗറിൻ്റെ ആകൃതിയിൽ നമ്മൾ കട്ട് ചെയ്തെടുത്തതാണ്. ഇനിയിപ്പോൾ ഇതിൻ്റെ അകത്തേക്ക് ചേർക്കേണ്ട മസാലക്കൂട്ടുകളാണ് ഉപ്പ്, മഞ്ഞൾപ്പൊടി, ഇഞ്ചി വെളുത്തുള്ളി കൂടെ പേസ്റ്റ് ചെയ്തത്, മുളക് പൊടി, കുരുമുളക് പൊടി, ഒരു മുട്ട, ബ്രെഡ് ക്രംസ് അതായത് റൊട്ടിപ്പൊടി, പിന്നെ ഇത് മൈദയാണ്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് മഞ്ഞൾപ്പൊടി ആവശ്യത്തിന് ചേർക്കണം, പിന്നെ മുളക് പൊടി ചേർക്കണം, മുളക് പൊടി ഇച്ചിരി ചേർക്കണം, പിന്നെ കുരുമുളക് പൊടി, പിന്നെ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, ശകലം ഉപ്പ്. എന്നിട്ട് ഇതൊന്ന് ജസ്റ്റ് മിക്സ് ചെയ്യണം. ഇത് നന്നായിട്ട് മിക്സ് ചെയ്യുക. ശരിക്കും ബോൺലെസ് ആയിട്ടാണ് ചെയ്തത്. മാരിനേറ്റ് ചെയ്ത് ഒരു അരമണിക്കൂറോളം നമുക്ക് വെക്കേണ്ടി വരും. അപ്പോൾ നമുക്ക് ഇതിൽ അരമണിക്കൂർ നേരത്തേക്ക് മാരിനേറ്റ് ചെയ്ത് ഇതേപോലെ തന്നെ വെക്കണം. അപ്പോഴത്തേക്ക് മസാലയൊക്കെ നന്നായിട്ട് ഇതിലേക്ക് പിടിക്കും. അപ്പോൾ നമുക്ക് ഏകദേശം ഒരു അരമണിക്കൂർ ഒരു മണിക്കൂറോളമായി നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെച്ചേക്കുന്നു. ഇനിയിപ്പോൾ നമുക്ക് ഇതിൻ്റെ അകത്തൊരു ബാറ്റർ എന്ന് പറഞ്ഞൊരു കോമ്പിനേഷൻ ഉണ്ടാക്കണം. അതായത് മുട്ടയും മൈദപ്പൊടിയും ശകലം ഉപ്പിട്ട് മിക്സ് ചെയ്ത് ഒരു ലിക്വിഡ് രൂപത്തിലൊരു കോമ്പിനേഷൻ തയ്യാറാക്കണം. ബാറ്റർ തയ്യാറായിട്ടുണ്ട്. അതിൻ്റെ അകത്തേക്ക് ശകലം ഉപ്പ് ഇട്ട് കൊടുക്കണം. അപ്പോൾ നമ്മുടെ ബാറ്റർ, അതായത് മുട്ടയും മൈദയും കുറച്ച് കുരുമുളക് പൊടിയും ചേർത്ത് നമ്മൾ മിക്സ് ചെയ്ത് മൈദയും കൂടെ ചേർത്തിട്ട് മിക്സ് ചെയ്ത് ബാറ്ററിൻ്റെ അകത്തേക്ക് ശകലം സോയാബീൻ സോസ് നമുക്ക് ചേർക്കണം. ഏകദേശം ഒരു സ്പൂണോളം ചേർത്താൽ മതി. സോയാബീൻ സോസ് ചേർത്ത് ആണ് രീതി. അപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട്. ഇതിലേക്ക് ഫിഷ് എടുത്തിട്ട് ഇങ്ങനെ കോട്ട് ചെയ്യണം, പൊക്കി എടുക്കണം. എല്ലാ സൈഡിലും പറ്റി പിടിക്കാൻ ഇട്ടത് ബ്രെഡ് ക്രംസിൽ മുക്കുക. ഓക്കെ, നല്ലോണം കോട്ട് ചെയ്തിടണം. അപ്പോൾ നമ്മളിത് ഏകദേശം എല്ലാ പീസും ക്രംസിൽ മുക്കി എല്ലാം റെഡിയാക്കി. ഇനി നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ ഇനി നമുക്ക് ഫ്രൈ ചെയ്യാം. ഇപ്പോൾ നമ്മൾ ഫ്രൈ ചെയ്യാനുള്ള ചട്ടിയൊക്കെ വെച്ചിട്ടുണ്ട്. ഫ്രൈ പാൻ ഇനി എണ്ണ ഒഴിച്ച് കൊടുക്കണം. എണ്ണ ചൂടാണ്. അപ്പോൾ നമ്മുടെ എണ്ണ ഏകദേശം ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് നമ്മുടെ ഫിംഗർ ഫ്രൈസ് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമുക്ക് ഇതൊന്ന് മറിച്ചിട്ട് നോക്കാം. ഏകദേശം ഒരു സൈഡ് വേവായിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഓരോരോ പീസുകൾ നമുക്ക് മറിച്ചിടാം. അറിയുന്നില്ലല്ലോ. അപ്പോൾ ഏകദേശം ഇത് വേവായിട്ടുണ്ട്. രണ്ട് സൈഡും നമ്മൾ മറിച്ചിട്ടാണ്. ഇനി നമുക്ക് അതൊക്കെ പ്ലേറ്റിലേക്ക് മാറ്റാം.
അപ്പോൾ നമ്മുടെ ഫിഷ് ഫിംഗർ ഫ്രൈസ് റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ചെയ്യാനുള്ളതെന്ന് പറഞ്ഞാൽ ടേസ്റ്റ് ചെയ്ത് നോക്കുക എന്നുള്ളതാണ്. നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഇതിൻ്റെ കോമ്പിനേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സോസ് മറ്റേ ടൊമാറ്റോ സോസാണ്. ഓക്കെ, ഒന്ന് കഴിച്ചു നോക്കിയേ. ഒരു ചാലെടുത്ത് കഴിച്ചു നോക്കിയേ. എങ്ങനെയുണ്ട്? നല്ലതാണോ? അടിപൊളിയായിട്ടുണ്ട്. ആണോ? അടിപൊളി. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ കൂടി അമർത്തുക. കൂടുതൽ വീഡിയോസുമായി ഞാൻ ഇവിടെ തന്നെ എത്തുന്നതായിരിക്കും.